ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷമീർ. എൻ്റെ ചാനലിൻ്റെ പേര് ഷമീർ ടെക്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള പുതിയ വീഡിയോ ആയിട്ടാണ് എങ്ങനെ ഗ്രൈൻഡർ ഉപയോഗിച്ച് ഗ്രാസ് കട്ടിംഗ് മെഷീൻ ഉണ്ടാക്കുവാന്നതിനെ കുറിച്ചാണ്. അതായത് പുല്ല് വെട്ടുന്ന യന്ത്രം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് പരിചയപ്പെടാം. അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യണം. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പരിചയപ്പെടാം. അതിന് നമ്മൾ ഗ്രൈൻഡർ എടുത്തതിന് ശേഷം അതിൻ്റെ ഡിസ്ക്, അതുപോലെ തന്നെ സേഫ്റ്റി കവർ, അതുപോലെ തന്നെ അതിൻ്റെ ഹാൻഡിലെല്ലാം ഒഴിവാക്കി ഗ്രൈൻഡർ മാത്രമാക്കുക, ഗ്രൈൻഡിങ് മെഷീൻ മാത്രമാക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ആദ്യം പരീക്ഷിക്കാൻ പോകുന്നത് കേബിൾ ടൈ കൊണ്ടാണ്. പരീക്ഷണം വിജയിക്കുമോയെന്നും അറിയില്ല. എൻ്റെ അടുത്തുള്ള കേബിൾ ടൈ നീളം കുറവായതുകൊണ്ട് 2 കേബിൾ ടൈ എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ടും ജോയിൻറ്റ് ചെയ്തുകൊണ്ട് ഗ്രൈൻഡറിൻ്റെ ലോക്കിൻ്റെ ഡിസ്ക് ലോക്ക് ചെയ്യുന്ന റിങ്ങിൻ്റെ 4 ഹോളുണ്ടാവും. അതിൽ 2 ഹോളിൻ്റെ ഇടയിൽ അത് എടുക്കുക. ഈക്വലായിട്ട് 2 എൻഡിലും ഈക്വൽ ലെങ്ത്തിൽ അതിട്ടതിന് ശേഷം ഗ്രൈൻഡറിന്മേൽ ലോക്ക് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം നമുക്ക് ഗ്രൈൻഡർ ഒരു പൈപ്പിന്മേൽ ഫിറ്റ് ചെയ്യണം. അത് PVC പൈപ്പാണെങ്കിലും അല്ല GI പൈപ്പാണെങ്കിലും നടക്കും. ഞാൻ ഇവിടെ എടുത്തത് GI പൈപ്പാണ്. GI പൈപ്പ് എടുത്തുകൊണ്ട് അതിൻ്റെ എൻഡ് നല്ലവണ്ണം പരത്തുക. ഗ്രൈൻഡർ ശരിക്ക് ഇളകാതെ ആട്ടമില്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അത്. ആ പരത്തിയ ഭാഗം ഗ്രൈൻഡറിൻ്റെ അടിയിൽ വെച്ചുകൊണ്ട് കേബിൾ ടൈ ഉപയോഗിച്ച് നല്ലവണ്ണം പൈപ്പും ഗ്രൈൻഡറും കൂടി നല്ലവണ്ണം ടൈറ്റ് ചെയ്യുക. പിന്നെ ഒന്നും കൂടി വെള്ളത്തിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലവണ്ണം ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിയാൽ ഗ്രൈൻഡർ ആടാതിരിക്കാൻ ഉപകാരപ്പെടും. നല്ലവണ്ണം ഇൻസുലേഷൻ ടേപ്പ് ചുറ്റുക. ഗ്രൈൻഡറിൽ വരുന്ന കേബിള് പൈപ്പും മേലെ നമുക്ക് കേബിൾ ടൈ ഇട്ട് നല്ലവണ്ണം ബന്ധ് ചെയ്യുക. ഗ്രൈൻഡറിൻ്റെ എൻഡിൽ നമുക്ക് സ്വിച്ച് കൊടുക്കാവുന്നതാണ്. പ്ലഗിൻ്റെ എൻഡിൽ നമുക്കൊരു സ്വിച്ച് കൊടുക്കാവുന്നതാണ് ഓൺ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പുല്ല് വെട്ടാൻ പോവുകയാണ്. അത് വിജയിച്ചില്ല, ഫ്ലോപ്പായി പോയി. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് നോക്കാം. അതിനുശേഷം ഞാൻ ഗ്രാസ് കട്ടറിന് ഉപയോഗിക്കുന്ന ഫൈബർ റോപ്പ് വാങ്ങി. അത് 10 മീറ്ററിന് ഏകദേശം 85 രൂപയായി. അത് ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ കേബിൾ ടൈ ഇട്ട പോലെ തന്നെ ഇതും, അതായത് ഒരു 12 സെൻറ്റിമീറ്ററോളം, 2 ഈച്ച് എൻഡിലും 12 സെൻറ്റിമീറ്ററോളം പുറത്ത്, ഇത് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ പുറത്തേക്ക് ഇട്ട് വേണ്ടി ടൈറ്റ് ചെയ്തു. അതുകൂടാതെ ഗ്രൈൻഡറും പൈപ്പും ഏകദേശം 120 ഡിഗ്രി ആംഗിളിൽ വരാൻ വേണ്ടിയിട്ട് ഒരു GI റോപ്പ് കൊണ്ട് നല്ലവണ്ണം ബന്ധ് ചെയ്തു.
അപ്പോൾ നമുക്കുണ്ടാക്കിയ മെഷീൻ നമുക്ക് സപ്ലൈ കൊടുത്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഗ്രാസ് കട്ടിംഗ് മെഷീൻ സക്സസ് ആയിരിക്കുകയാണ്. നല്ലവണ്ണം പുല്ല് കട്ട് ചെയ്ത് പോരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാവുന്നതാണ്. ഗ്രൈൻഡറെല്ലാം എല്ലാവർക്കും ഇത് പരീക്ഷിക്കാവുന്നതുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.